ഡാറ്റ മാനേജ്മെന്റ് ഡാറ്റ സയൻസിനൊക്കെ ഒരുപാട് സാധ്യതകളുള്ള മേഖലകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇനിയുള്ള കാലം ഒരു വ്യത്യസ്ത, അതുകൊണ്ട് തന്നെ ഭാഷാ പഠനം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് വിനീതമായി ഇത് കേൾക്കുന്ന രക്ഷിതാക്കളോടും അതുപോലെ വിദ്യാർത്ഥികളോടും സൂചിപ്പി അറിയ പറയാൻ സൂചി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഇത്രയൊക്കെയാണ് ഞാൻ വിചാരിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ബാക്കിയുള്ളത് ഇതിൻ്റെ പിന്നീട് ഉള്ള മൾട്ടിനാഷണൽ കമ്പനികളുള്ള ആളുകൾ സൂചിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. മാസലാം. ഓക്കെ മിസ്റ്റർ ഷബീർ, ഡോക്ടർ ഷബീർ, വളരെ മനോഹരമായി നമ്മുടെ പുതിയ തലമുറയിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കൊക്കെ വലിയ വെളിച്ചം നൽകുന്ന, പ്രചോദനം നൽകുന്ന ഒരു അവതരണമാണ് ഡോക്ടർ ഷബീർ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതുവരെ അവതരിപ്പിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു തലം കൂടി ഇതിലൊക്കെ ഉണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. നമ്മൾ 1.5 മണിക്കൂറായിരുന്നു ഈ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഈ പ്രോഗ്രാം ക്വാളിറ്റി ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഇത് കേട്ടിരിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് 12:06 ആയി, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വൈൻഡ് അപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇനി പറയാത്ത, സൂചിപ്പിക്കാത്ത ഏരിയകളിലേക്കാണ് ഇനിയുള്ള ആളുകൾ കടന്നു വരേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. അടുത്തത് ആമസോണില് സീനിയർ റിസ്ക് അനലിസ്റ്റ് ആയിട്ട് അറബിക്കിന്റെ ഡോക്ടർ ആബിക്യൂട്ടി പ്രസന്റ് ആണ്. ഇനി ഉണ്ടല്ലേ, അദ്ദേഹത്തെ വിളിക്കാം. ഓക്കെ ഓക്കെ അതെ. അപ്പൊ അടുത്തതായി നേരത്തെ വിളിക്കേണ്ടിയിരുന്ന ഡോക്ടർ മുഹമ്മദ് ആബിദ് യു പി ആണ് നമ്മെ അഭിമുഖീകരിക്കുന്നത്. ഈ കോളേജിൽ പഠിച്ച് ഇപ്പോ ഫറൂഖ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി റിസർച്ച് ഗൈഡായി വർക്ക് ചെയ്യുന്ന, നിരവധി അന്താരാഷ്ട്ര സെമിനാറുകളിൽ പ്രബന്ധം അവതരിപ്പിക്കുകയും അതുപോലെ നിരവധി പ്രോഗ്രാമുകളുടെ കോർഡിനേറ്ററായി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഡോക്ടർ മുഹമ്മദ് ആബിദ് യു പി എ ഈ വിഷയ അവതരണത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അറബിക് കരിയർ വെബിനാർ എന്ന അൻസാർ അറബിക് കോളേജ് സംഘടിപ്പിച്ച ഈ വെബിനാറിൻ്റെ ഉദ്ഘാടകൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ മുഹമ്മദ് ബഷീർ സാർ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനനായ പ്രിൻസിപ്പൽ സി അഷ്റഫ് സാർ, മറ്റ് പ്രമുഖരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അറബി ഭാഷയുടെ അക്കാഡമിക തലത്തിലുള്ള പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിൻ്റെ അന്താരാഷ്ട്ര തലത്തിലുള്ളയും അതേപോലെ തന്നെ പ്രാദേശികമായ തലത്തിലേക്ക് സവിശേഷതകളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞു. ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് അറബി ഭാഷ ആഗോളതലത്തിലുള്ള ഒരു വ്യവഹാര ഭാഷയായി, വാണിജ്യ ഭാഷയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ പരാമർശിക്കപ്പെടുന്ന ഒരു തലമാണ് കൊമേഴ്ഷ്യൽ ട്രാൻസ്ലേഷൻ എന്നുള്ളത്. ഞാനത് അനുഭവ സാക്ഷ്യമായ ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച ആളുകൾ സൂചിപ്പിച്ചത് കൊണ്ട് ആ ഒരു തലത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഈ ഒരു ഏരിയ മാത്രം പരാമർശിച്ച് അവസാനിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് GCC രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് മൾട്ടിനാഷണൽ കമ്പനികൾ അത് അറബി ഭാഷ മാത്രമല്ല പ്ലസ് ഇംഗ്ലീഷ് ഭാഷ കൂടെ എല്ലാ തലത്തിലും ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സൂപ്പർ മാർക്കറ്റുകളാകട്ടെ, മറ്റ് കമ്പനികൾക്ക് പുറമെയുള്ള കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഓരോ ഇനവും അത് അറബിയിൽ മാത്രമല്ല അത് ഇംഗ്ലീഷിലും കൂടെ പ്രദർശിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ മാർക്കറ്റുകൾക്ക് കിട്ടിയ പുതിയ നിർദ്ദേശങ്ങളൊക്കെ, അതൊരു അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ 12 സൂപ്പർ മാർക്കറ്റുകളിൽ അവരുടെ പ്രോഡക്റ്റുകൾ, അവിടെ വിൽക്കപ്പെടുന്ന പ്രോഡക്റ്റുകൾ, ഞാൻ അതിൻ്റെ കണക്ക് നോക്കിയപ്പോൾ ഏകദേശം 64,000 പ്രോഡക്റ്റുകളുണ്ട് ഒരു സൂപ്പർ മാർക്കറ്റ്. അവരുടെ കീഴിൽ ഒരു രാജ്യത്ത് 12 പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ മാർക്കറ്റുകളിലെ ഓരോ പ്രോഡക്റ്റും
അവരുടെ കൈവശം ഇംഗ്ലീഷ് പേരുകളുണ്ട്, അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു ഏജൻസി സമീപിക്കുകയും ഞാനും എൻ്റെ കൂട്ടുകാരനും അത് ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത അടിസ്ഥാനത്തിൽ ഈ 64,000 പ്രോഡക്റ്റുകളുടെ ഇംഗ്ലീഷ് പേരുകൾ അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്താണ് റൈനോൾഡ് പെൻ ആണെങ്കിൽ അതിന് നേരെ എന്താണ് പേന, അതിന് റൈനോൾഡ് കമ്പനി, അതിന് ചേർത്ത് പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് എക്സൽ ഷീറ്റിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസിയായ പ്രോസസ്സാണ്. അതിനവർ വലിയൊരു എമൗണ്ട്, കളർഫുള്ളായ എമൗണ്ടാണ് ഓഫർ ചെയ്തത്. ഞാൻ എന്നെ ഓർത്ത് നോക്കുന്നത് ഏകദേശം ഒരു 7-8 ദിവസങ്ങൾ കൊണ്ട് ആ ഒരു 64,000 പ്രോഡക്റ്റ് രണ്ടാളുകൾ ചേർന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ ഈസിയായ പ്രോസസ്സാണ്. നമുക്ക് നമ്മുടെ അക്കാഡമിക് തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മുറക്ക് തന്നെ അതിനോട് ചേർന്ന് നിർവഹിക്കാൻ പറ്റുന്ന വളരെ സജീവമായ ഒരു കാര്യം തന്നെയാണ്. ഞാൻ അതിലേക്ക് കുട്ടികൾ വരണം അതിനു വേണ്ടിയാണ് ഒരു അനുഭവത്തിലുള്ള കാര്യം സൂചിപ്പിച്ചത്. രണ്ടാമത്തത് ലിറ്റററി ട്രാൻസ്ലേഷനാണ്, സാഹിത്യ വിവർത്തനങ്ങൾ. ഇന്നിപ്പോൾ UAE യിൽ നോക്കുക, UAE മാത്രമല്ല ബാക്കി എന്താണ് GCC രാജ്യങ്ങളാകട്ടെ മറ്റു രാജ്യങ്ങളൊക്കെ വിവിധ അസോസിയേഷനുകളും ഫൗണ്ടേഷനുകളും അതേപോലെ മറ്റു തലത്തിലുള്ള സംഘടനകളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ട് സംഘടനകൾ മാത്രം, രണ്ട് ഫൗണ്ടേഷനുകൾ മാത്രം സൂചിപ്പിക്കുകയാണ്. അതല്ലാത്ത ഒരുപാട് വേറെയും ഉണ്ട് താനും. അതിൽ പെട്ടതാണ് കാസിമി ഫൗണ്ടേഷൻ, സുൽത്താൻ അൽ കാസിമി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഷാർജ കേന്ദ്രീകരിച്ച ഒരു പബ്ലിക്കേഷൻ വിങ്. അതേപോലെ നിങ്ങൾക്കറിയാം സിഫ് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന്റെ കീഴിലുള്ള ഒരു സംവിധാനം. ഞാൻ അതിൽ ആദ്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഈ അൽ കാസിമി ഫൗണ്ടേഷനാണ്. അവർ രചിച്ച എല്ലാ പുസ്തകങ്ങളും, അത് ചരിത്രത്തിലുണ്ട്, സാഹിത്യമുണ്ട്, വിവിധ എന്താണ് മേഖലകളിലും കലാപരമായ മേഖലകളിലൊക്കെയുള്ള പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങളൊക്കെ അറബിയിലാണ് ബാക്കിയുള്ള ലാംഗ്വേജിലേക്ക് വിവർത്തനം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ പ്രത്യേകിച്ച് അവിടെ എന്താണ് അവർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ കംപ്ലീറ്റ് അറബിയിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് വേറെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടേണ്ടി വന്ന ഒരു സാഹചര്യം എന്നൊക്കെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പുസ്തകം, അത് ഉറുദു ലാംഗ്വേജിലേക്ക് വിവർത്തനം ചെയ്യുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഒരു അന്വേഷണം എന്താണ് ഭാഗ്യവശാൽ എൻ്റെ അടുത്ത് വന്നു. ഞാനത് നേരെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറെ ത്രൂ കോണ്ടാക്ട് ചെയ്ത് അപ്പോൾ അവരോട് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു എങ്ങനെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ പരസ്പരം കണക്ട് ചെയ്തു. അപ്പോൾ അടുത്ത പ്രോസസ്സ് സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞത് ഒരു വാക്കിന് ഇത്ര രൂപ, ഒരു വേർഡിന് ഇത്ര രൂപ എന്ന അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ട് അവരത് എന്താണ് ആ ഒരു കത്ത് അവർക്ക് മറുപടിയായി കൊടുക്കുകയും ഈ ഫൗണ്ടേഷൻ്റെ ഭാരവാഹികളായ ആളുകൾ അതിലിരുന്ന് അതിനനുസരിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ ഫലമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് പുസ്തകങ്ങൾ അറബിയിൽ നിന്ന് ഉറുദു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതേപോലെ മലയാളത്തിലേക്കും അതേപോലെ മറ്റു ലാംഗ്വേജിലേക്കും യഥേഷ്ടം വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മോശമല്ലാത്ത തുക ട്രാൻസ്ലേഷൻ എന്ന രംഗത്ത് അവർ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അക്കാഡമിക് തലത്തിൽ സ്കൂളാകട്ടെ കോളേജാകട്ടെ വിവിധ മേഖലകളിൽ വർക്കുകളാകട്ടെ അതിനൊക്കെ പുറമെ ചെയ്യാൻ പറ്റുന്ന ശ്രദ്ധേയമായ കാര്യമാണ്. അത് ഞാൻ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. രണ്ട് സിഫ് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിന്റെ കീഴിൽ ട്രാൻസ്ലേഷൻ ഗ്രാൻഡുകളുണ്ട്. നിങ്ങൾക്കറിയാം അറബി സാഹിത്യത്തിന് ഒരുപാട് പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയരായ ഒരുപാട് ആളുകൾ, ഞാൻ ആ പേരിലേക്കും മറ്റിലേക്കും ഒന്നും പോകുന്നില്ല, അവര് ഈ പുസ്തകങ്ങളൊക്കെ രണ്ട് പുസ്തകങ്ങൾ താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ ആ രണ്ട് പബ്ലിഷേഴ്സിന്റെ അനുമതി പത്രത്തോടു കൂടി നമ്മൾ ട്രാൻസ്ലേഷൻ ചെയ്യുകയും അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി നമ്മൾ ഈ ട്രാൻസ്ലേഷൻ ഗ്രാൻഡ് അവരുടെ ആ പ്രൊസീജിയർ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുമായി ബന്ധപ്പെട്ട വിഹിതം അവർ അയച്ചു തരുന്ന ഒരു സംവിധാനമാണത്. അത് പബ്ലിഷ് വിങ്ങുകളുണ്ട്, അതേപോലെ മറ്റു കാര്യങ്ങൾ. ഞാൻ ഒരു വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഈ ഒരു എന്താണ് ലോക്ക്ഡൗൺ കാലഘട്ടത്തിനിടയ്ക്ക് ഒരു അറബി സാഹിത്യ ചെറുകഥ സമാഹാരമാണ് അത് അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു വിവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. അപ്പൊ അവരെ ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് അവർക്കത് വിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ പ്രസിദ്ധീകരിക്കുമെന്ന് അവർ പറഞ്ഞു. അതിന് പുറമെ അവർ ഒരു മോശമല്ലാത്ത കളർഫുൾ എമൗണ്ട് അവർ ഓഫർ ചെയ്യുകയും ചെയ്തു. അപ്പൊ നമുക്ക് ചെറുകഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഒക്കെ വിവർത്തനം ചെയ്യുന്ന വളരെ ഈസിയായ പ്രോസസ്സാണ്. അപ്പോൾ പലപ്പോഴും ഞാൻ ഇതിന് എമൗണ്ട് കാര്യങ്ങളൊക്കെ മറ്റ് ഇത് സംസാരിച്ച സമയത്ത് മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു സാധാരണ എമൗണ്ട് അല്ല, നല്ല കളർഫുൾ എമൗണ്ട് അവർ ഓഫർ ചെയ്ത് തരുന്നു. മാത്രമല്ല നമ്മുടെ പബ്ലിഷിംഗ് കാര്യങ്ങൾ അവർ ഏറ്റെടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകൾ സാഹിത്യ മേഖലയിലുണ്ട്. ഈ രണ്ട് പോയിന്റുകൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വൈകിയ വേളയാണെന്നറിയാം. ഈ ചെറിയ കാര്യങ്ങൾ മാത്രം മുന്നോട്ട് വെച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അലഹമ്ദുലില്ലാഹി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നന്ദി ഡോക്ടർ മുഹമ്മദ് ആബിദി യുപി. അക്കാദമിക മേഖലയിൽ
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ എത്രയെല്ലാം സാധ്യതകളുണ്ട് എന്നതിലേക്ക് സൂചന നൽകുന്ന ഒരു പ്രഭാഷണമാണ് അദ്ദേഹം നിർവഹിച്ചത്. ഇനി രണ്ടാൾ കൂടി നമ്മോട് സംസാരിക്കാനുണ്ട്, നാസിഹ് ഇബ്രാഹിമും മുഹമ്മദ് അസ്ലമും. ആദ്യം നാസിഹ് ഇബ്രാഹിം സംസാരിക്കും. അദ്ദേഹം ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്, സീനിയർ റിസ്ക് അനലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. നാസിഹിനെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആദ്യമായി ഇതിൽ അവസരം നൽകിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സീനിയറായി പഠിച്ച കൂട്ടുകാരെ, മറ്റു ശ്രോതാക്കളെ, ഷബീർക്ക വളരെ വിശദമായി പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അൻസർ അറബിക് കോളേജിൽ പ്രിലിമിനറി ആക്കിയിട്ടുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ് പ്രിലിമിനറി പൂർത്തിയാക്കുകയും അറബി ഭാഷയുടെ അടിസ്ഥാനം അൻസർ അറബിക് കോളേജിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. തുടർന്ന് ഡിഗ്രിക്ക് ശേഷം 4 വർഷത്തോളം ഖത്തറിൽ ബൈലിംഗൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോലി ചെയ്യുകയും പിരിഞ്ഞു പോകുന്ന സമയത്ത് ഹ്യൂമൻ റിസോഴ്സ് അഡ്മിനിസ്ട്രേറ്റർ എന്ന തസ്തികയിലേക്ക് എത്താൻ വരെ ഈ ഭാഷ കൊണ്ട് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്കൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നേരത്തെ മുജീബൊക്കെ പറഞ്ഞതുപോലെ ഇന്ത്യയിലുള്ള ജോലി സാധ്യതകളെ കുറിച്ച് ഷബീറൊക്കെ പറഞ്ഞു, ആമസോണും മറ്റു കമ്പനികളുടെ സാധ്യതകൾ അദ്ദേഹം പറഞ്ഞത് കൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് ഖത്തറുകളായ അറബികൾ അവരുടെ സമ്പത്തിന്റെ വലിയ ഒരു വിഹിതം ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് US UK യൂറോപ്പിലും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഒരു നോൺ അറബ് നാഷണാലിറ്റിയിൽപ്പെട്ട ഒരാൾ അറബി ഭാഷ കൈകാര്യം ചെയ്യുകയും അത് സംസാരിക്കുകയും അതോടുകൂടെ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനവും അദ്ദേഹത്തിന് ഉണ്ട് എങ്കിൽ നല്ല ശമ്പളത്തോടു കൂടെ ഉന്നതമായ ഒരു പദവിയിൽ ജോലി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അറബ് നാടുകൾ എന്ന് പറയുന്നതാണ് നമ്മുടെ മലയാളികളായ അധിക ആളും ജോലികൾക്ക് സ്വീകരിക്കാറുള്ളത്. എന്നാൽ വളരെ ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്ത് അറബി ഭാഷയിൽ ഉന്നതമായ പഠനവും ഉന്നതമായ സ്ഥാനവും കൈവരിച്ചുകൊണ്ട് US UK യൂറോപ്പിലും ഒക്കെ അറബിക് ലാംഗ്വേജ് എക്സ്പെർട്ട്, അതേപോലെ അറബിക് ലാംഗ്വേജ് കോർഡിനേറ്റേഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്ന വളരെ ചെറുപ്പക്കാരായ ഒരുപാട് യുവാക്കൾ കുടുംബസമേതം അവിടെ ജോലി ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരുടെ കമ്പനികളും അവരുടെ സ്പോൺസേഴ്സും അവരുടെ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി പല യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും അവർക്ക് അറബി ഭാഷ പഠിക്കാനുള്ള സ്കോളർഷിപ്പുകളും ഗ്രാന്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ ഈ ഭാഷയ്ക്ക് ഉണ്ട് എന്നും ഏത് പ്രതിസന്ധിയിലും അറബി ഭാഷ നമുക്ക് മികച്ചെടുക്കുവാനും മികച്ച സ്ഥാനം കൈവരിക്കുവാനും ഒക്കെ സാധിക്കും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി, ടീച്ചിങ്ങിന് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ എന്നതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ കൂടുതലായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ ഇത് അറബി ഭാഷ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോട് പറയാനുള്ളത്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഡെവലപ്മെന്റ് ചെയ്യുക, അറബി ഭാഷയും കൂടെ ഇംഗ്ലീഷും നമുക്ക് നല്ല നിലയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുകയും അതോടുകൂടെ ഫ്രഞ്ചോ സ്പാനിഷോ അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജിന്റെ ഒരു 40% പ്രൊഫിഷ്യൻസി നമുക്കുണ്ട് എങ്കിൽ അതിലുമുപരി നമുക്ക് ഉയരാൻ സാധിക്കും എന്ന ഒരു സന്തോഷ വാർത്ത കൂടെ നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുകയാണ്. ഏതായിരുന്നാലും ഈ ഒരു അവസരം നൽകിയ എന്റെ അധ്യാപകർക്ക് ഹൃദ്യമായ നന്ദിയും ഇതിന്റെ സംഘാടകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സാർ മൈക്ക് മ്യൂട്ടാണ്, ഒന്ന് ശരിയാക്കണം. ഇനി അടുത്തതായി മുഹമ്മദ് അസ്ലമാണ് നമ്മളെ അഭിമുഖീകരിക്കുന്നത്. അൻസാറിൽ നിന്ന് ബിരുദം നേടി, പിന്നീട് ഇഫ്ലു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി, ഇപ്പോൾ ആമസോണിലെ TRMS ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന മുഹമ്മദ് അസ്ലം അഭിമുഖീകരിക്കും. സ്നേഹത്തോട് ക്ഷണിക്കും. അസ്ലല്ലേ?
അസലമില്ല. അസലമില്ലാന്ന് തോന്നുന്നു. ഏതായാലും ഇത് 1.5 മണിക്കൂറിന് ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാം ഏകദേശം 2 മണിക്കൂർ 20 മിനിറ്റുമായി തുടങ്ങിയതിന്. അതുകൊണ്ട് ഇനി ഇതിലുള്ള രക്ഷിതാക്കള് വിദ്യാർത്ഥികളല്ല, ഇപ്പോ കൂടുതലായിട്ട് ഒരു ഇൻട്രാക്ഷനും ഇതിനൊന്നും സമയമില്ല. രക്ഷിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെറിയ വാക്കുകളിൽ ഇൻട്രാക്ഷൻ നടത്താനുള്ള ഒരു അവസരമാണ്. ഇല്ല തോന്നുന്നു. നമ്മുടെ അധ്യാപകരൊക്കെ ഉണ്ട്, റാഫി സാറുണ്ട്, അതുപോലെ തന്നെ ഷാനവാസ് സാറുണ്ട്, അങ്ങനെ അധ്യാപകരെല്ലാം ഉണ്ട്. ഇനി ഈ വൈകിയ വേളയിൽ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. നന്ദി പറയുന്നതിന് വേണ്ടി IQAC കോർഡിനേറ്റർ അബ്ദുറബിനെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബാഅദ്, സ്നേഹാദരണീയരായ ഡോക്ടർ മുഹമ്മദ് ബഷീർ സാർ, ഡോക്ടർ PP മുഹമ്മദ് സാർ, പ്രൊഫസർ സി അഷ്റഫ് സാർ തുടങ്ങിയ മഹൽ വ്യക്തിത്വങ്ങളെ, ഈ വെബിനാറിൽ പങ്കെടുത്ത് സംസാരിച്ച സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, മുളവന്നൂർ അൻസാർ അറബി കോളേജ് സംഘടിപ്പിച്ച ഈ അറബിക് കരിയർ വെബിനാർ വളരെ സന്തോഷകരമായ ഒരു അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേട്ടാൽ മതി വരാത്ത, ഇനിയും ഇത് തുടരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ച സംസാരമാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ നടന്നത്. അറബി ഭാഷയെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകൾ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടുള്ള സംസാരം കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. പ്രത്യേകിച്ച് നമ്മളുടെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ മുഹമ്മദ് ബഷീർ സാറിൻ്റെയും ഡോക്ടർ PP മുഹമ്മദ് സാറിൻ്റെയും ഒക്കെ സംസാരം ഏറെ പ്രതീക്ഷകൾ നൽകുന്നതാണ്. അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് ഇവിടെ നടന്നിട്ടുള്ള സംസാരങ്ങൾ, അൻസാറിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടെ വിദ്യാർത്ഥിയും അധ്യാപകരും, അതേപോലെ തന്നെ തുടർന്ന് അധ്യാപക ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആളുകൾ തുടങ്ങിയവരുടെ പ്രമുഖരായ സംസാരമാണ് ഇവിടെ നടന്നത്. ഡോക്ടർ കെ അംസ സാർ, അതേപോലെ തന്നെ നമ്മുടെ മുജീബ് റഹ്മാൻ PK, ഡോക്ടർ ജാബിർ അമാനി, ഡോക്ടർ മുഹമ്മദ് ആബിദ് UP, റാഷിദ് PA, ഡോക്ടർ ഷബീർ വൈക്കൽ, നാസിഹ് ഇബ്രാഹിം തുടങ്ങിയവരുടെ സംസാരം നമ്മൾ കേട്ടുകഴിഞ്ഞു. അവരൊക്കെ അവരുടെ അനുഭവത്തിൽ നിന്ന് അറബി ഭാഷ, അതിൻ്റെ സാധ്യതകളെ സംബന്ധിച്ച് അവരുടെ വളരെ നല്ല സംസാരം സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഈ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ പരിപാടിയിൽ സംഘടിപ്പിക്കുവാനും നമ്മോടൊപ്പം നിന്നുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്ത ഡോക്ടർ ഷാനവാസ് സാർ, ഡോക്ടർ മുഹമ്മദ് റാഫി സാർ തുടങ്ങിയവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടി ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. കോളേജുകളിൽ അഡ്മിഷൻ്റെ സമയമാണ്. പ്രത്യേകിച്ച് അൻസാർ അറബി കോളേജിനെ പോലെയുള്ള സ്ഥാപനങ്ങളിൽ പ്രിലിമിനറി, UG, PG ഈ തൊട്ടടുത്ത ദിവസങ്ങളിലായി അഡ്മിഷൻ നടക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ ലിങ്ക് മുഖേനയാണ് നമ്മുടെ അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നത് എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ആ സമയങ്ങളിൽ നിങ്ങളുടെ കുട്ടികളെ KPID എടുത്ത് നമ്മുടെ സ്ഥാപനം സെലക്ട് ചെയ്യുവാനുള്ള ഒരു താല്പര്യം കാണിക്കണമെന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അൻസാറിനെ സംബന്ധിച്ചിടത്തോളം പ്രിലിമിനറിക്ക് ചേർന്ന് ഒരു ഡോക്ടറായി ഒരു ഡോക്ടറേറ്റ് നേടിക്കൊണ്ട് പുറത്തു പോകാവുന്ന സാഹചര്യം ഇപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.